ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളിൽ കൂടെയും ദേശീയോദ്യാനങ്ങളിൽ കൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ കൂടെ ഒഴുകുന്ന നദിയാണ് വളപട്ടണം പുഴ. ആറളം വന്യജീവി സങ്കേതത്തിൽ കൂടെ ഒഴുകുന്ന നദിയാണ് ചീങ്കണ്ണി പുഴ. ആറിൽ ചീങ്കണ്ണിയുണ്ട് എന്ന് നമുക്ക് ഓർത്തു വയ്ക്കാം. ആറളത്തിൽ കൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണി പുഴയാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ കൂടെ ഒഴുകുന്ന നദി പാമ്പാറാണ്. ചിന്നാറിൽ കൂടെ ഒഴുകുന്ന നദി പാമ്പാറാണ്. ചിന്നാറിൽ കൂടെ ഒഴുകുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ കൂടെ ഒഴുകുന്നത് ചിന്നാറല്ല, പാമ്പാറാണ്. ചിന്നാർ വേറൊരു പ്രധാനപ്പെട്ട സ്ഥലത്തൂടെ ഒഴുകുന്നുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. തേക്കടി വന്യജീവി സങ്കേതത്തിൽ കൂടെ ഒഴുകുന്ന നദിയാണ് പെരിയാർ. സൈലൻറ്റ് വാലി ദേശീയോദ്യാനത്തിൽ കൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലൻറ്റ് വാലി ദേശീയോദ്യാനത്തിൽ ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. താങ്ക് യു ഫ്രണ്ട്സ്.